ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടുകൾ പച്ച കളർ മാറി മഞ്ഞ കളറാകുക, അതുപോലെ ഇതിൻ്റെ തണ്ടുകളിലൊക്കെ വട്ടം വട്ടം പൊള്ളിയതുപോലുള്ള പാടുകൾ കാണുക ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഇപ്പോഴത്തെ കഠിനമായ വെയിലും ചൂടുമാണ്. അതിനെ നമ്മൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇതിന് ചെറിയ തോതിൽ ഷെയ്ഡ് കൊടുക്കുക. പിന്നെ കഠിനമായി വെയിൽ കൊള്ളുന്ന ഭാഗം നമ്മൾ ഗ്രീൻ നെറ്റ്, അതുപോലെ വാഴയുടെ ഉണങ്ങിയ ഇലകൾ, അതുപോലെ പിന്നെ ഓല, പിന്നെ കവുങ്ങിൻ്റെ ഉണങ്ങിയ ഓലകളൊക്കെ കൊണ്ട് മറച്ചു കൊടുത്ത് വെയിലിൽ നിന്ന് സംരക്ഷിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിൽ നല്ല രീതിയിൽ നന കൊടുത്ത് പുതയിട്ട് ഈർപ്പം നിലനിർത്തി കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഇപ്പോഴത്തെ കഠിനമായ ചൂടിൽ നിന്ന് ഒരു രക്ഷ കിട്ടും. അതുപോലെ ഇതിൻ്റെ പുതുമഴ പെയ്യുന്ന അവസരത്തിൽ ഉടനെ തന്നെ ഇതിന് പൂവാകേണ്ടതാണ്. അങ്ങനെയൊക്കെ ചെയ്യണം ഇതിനെ ഇപ്പോഴത്തെ ചൂടിന് സംരക്ഷിക്കാൻ.